ഹലോ, ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്. എല്ലാവർക്കും ജിക്സ് പി എസ് സി അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് പി എസ് സി ബുള്ളറ്റിൻ ലേറ്റസ്റ്റ് ആയിട്ട് പബ്ലിഷ് ചെയ്ത 5000 ജി കെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ആൻഡ് കറണ്ട് അഫയേഴ്സ് എന്ന ടെക്സ്റ്റിലെ സ്വാതന്ത്ര്യസമരകാലത്തെ കല, സാഹിത്യം, വർത്തമാന പത്രങ്ങൾ എന്നതിൽ വരുന്ന 75 ക്വസ്റ്റ്യൻസ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പത്മ എന്നറിയപ്പെടുന്ന നാടോടി കലാകാരന്മാർക്കൊപ്പം ജീവിച്ച പ്രശസ്ത ചിത്രകാരനാണ് ആരാണ്? ജമിനി റോയ്. പത്മ എന്നറിയപ്പെടുന്ന നാടോടി കലാകാരന്മാർക്കൊപ്പം ജീവിച്ച പ്രശസ്ത ചിത്രകാരനാണ് ജമിനി റോയ്. 1822 ബോംബെ സമാജാർ സ്ഥാപിച്ചതാരം? ഫുർദൂൺജി മാർസ്ബാനാണ്. 1822 ബോംബെ സമാജാർ സ്ഥാപിച്ചത് ഫുർദൂൺജി മാർസ്ബാർ. വന്ദേമാതരം ഉൾപ്പെടുത്തിയിരിക്കുന്ന ആനന്ദമഠം എന്ന കൃതി ഏത് സാഹിത്യ വിഭാഗത്തിൽ പെടുന്നതാണ്? നോവൽ. പലതവണ പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്, വന്ദേമാതരം ഉൾപ്പെടുത്തിയിരിക്കുന്ന ആനന്ദമഠം എന്ന കൃതി ഏത് സാഹിത്യ വിഭാഗത്തിൽ പെടുന്നതാണ്? നോവൽ. 1909 പാരീസിൽ വന്ദേമാതരം എന്ന പത്രം സ്ഥാപിച്ചതാര്? മാഡം പിക്കാജി കാമം. 1909 പാരീസിൽ വന്ദേമാതരം എന്ന പത്രം സ്ഥാപിച്ചതാരാണ്? മാഡം പിക്കാജി കാമം. പ്രബുദ്ധ ഭാരതം എന്ന പത്രം ആരംഭിച്ചത് ആര്? സ്വാമി വിവേകാനന്ദനാണ് പ്രബുദ്ധ ഭാരതം എന്ന പത്രം ആരംഭിച്ചത്. 1905 കൊൽക്കത്തയിൽ വന്ദേമാതരം എന്ന ഇംഗ്ലീഷ് പത്രം സ്ഥാപിച്ചതാര്? ബിപിൻ ചന്ദ്രപാൽ. 1905 കൊൽക്കത്തയിൽ വന്ദേമാതരം എന്ന ഇംഗ്ലീഷ് പത്രം സ്ഥാപിച്ചത് ആരാണ്? ബിപിൻ ചന്ദ്രപാൽ. ബ്രാഹ്മണ മേധാവിത്വത്തെ വെല്ലുവിളിച്ച ഗുലംഗരി എന്ന പുസ്തകം രചിച്ചതാര്? ജ്യോതിറാവു ഫുലെ. ബ്രാഹ്മണ മേധാവിത്വത്തെ വെല്ലുവിളിച്ച ഗുലംഗിരി എന്ന പുസ്തകം രചിച്ചതാരാണ്? ജ്യോതിറാവു ഫുലെ. 1785 ഭഗവത്ഗീത ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതാര്? ചാൾസ് ഡീക്കൻസ്. ചാൾസ് വിൽക്കിൻസ് സോറി 1785 ഭഗവത്ഗീത ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതാണ് ചാൾസ് വിൽക്കിൻസ്. 1920 മൂകനായിക് എന്ന പത്രം ആരംഭിച്ചത് ആര്? അതൊക്കെ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. ഡോക്ടർ ബി ആർ അംബേദ്കർ. 1920 മൂകനായിക് എന്ന പത്രം ആരംഭിച്ചത് ഡോക്ടർ ബി ആർ അംബേദ്കർ. അഭിജ്ഞാന ശാകുന്തളം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? വില്യം ജോൺസ്. അഭിജ്ഞാന ശാകുന്തളം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് വില്യം ജോൺസ്. പത്മ എന്നറിയപ്പെടുന്ന നാടോടി കലാകാരന്മാർക്കൊപ്പം ജീവിച്ച പ്രശസ്ത ചിത്രകാരനാര്? ജമിനി റോയ്. 1822 ബോംബെ സമാജാർ സ്ഥാപിച്ചതാര്? ഫുർദൂൺജി മാർസ്ബാൻ. വന്ദേമാതരം ഉൾപ്പെടുത്തിയിരിക്കുന്ന ആനന്ദമഠം എന്ന കൃതി ഏത് സാഹിത്യ വിഭാഗത്തിൽ പെടുന്നതാണ്? നോവൽ. 1909 പാരീസിൽ വന്ദേമാതരം എന്ന പത്രം സ്ഥാപിച്ചതാര്? മാഡം പിക്കാജി ഗാമ. പ്രബുദ്ധ ഭാരതം എന്ന പത്രം ആരംഭിച്ചത് സ്വാമി വിവേകാനന്ദൻ. 1905 കൊൽക്കത്തയിൽ വന്ദേമാതരം എന്ന ഇംഗ്ലീഷ് പത്രം സ്ഥാപിച്ചത് ബിപിൻ ചന്ദ്രപാൽ. ബ്രാഹ്മണ മേധാവിത്വത്തെ വെല്ലുവിളിച്ച കുലംഗിരി എന്ന പുസ്തകം രചിച്ചതാണ് ജ്യോതിറാവു ഫുലെ. 1785 ഭഗവത്ഗീത ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതാര് ചാൾസ് വിൽക്കിൻസ്. 1920 മൂകനായിക് എന്ന പത്രം ആരംഭിച്ചത് ഡോക്ടർ ബി ആർ അംബേദ്കർ. അഭിജ്ഞാന ശാകുന്തളം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് വില്യം ജോൺസ്. 1872 ബംഗീചന്ദ്ര ചാറ്റർജി ആരംഭിച്ച മാസികയാണ് ബംഗദർശൻ. 1872 ബംഗീചന്ദ്ര ചാറ്റർജി ആരംഭിച്ച മാസികയാണ് ബംഗദർശൻ. അഭ്യുദയ, മര്യാദ എന്നീ ഹിന്ദി പ്രസിദ്ധീകരണങ്ങൾ ആരംഭിച്ച നേതാവ് മദൻ മോഹൻ മാളവ്യ. അഭ്യുദയ, മര്യാദ എന്നീ ഹിന്ദി പ്രസിദ്ധീകരണങ്ങൾ ആരംഭിച്ച നേതാവാണ് മദൻ മോഹൻ മാളവ്യ. അരവിന്ദ ഘോഷ് 1914 ആരംഭിച്ച മാസികയാണ് ആര്യ. അരവിന്ദ ഘോഷ് 1914 ആരംഭിച്ച മാസികയാണ് ആര്യ.
1989-ൽ ലീഡർ എന്ന ഇംഗ്ലീഷ് പ്രസിദ്ധീകരണം ആരംഭിച്ച നേതാവാണ് മദൻ മോഹൻ മാളവ്യ. നാഷണൽ ഹൊറാൾഡ് എന്ന പത്രം ആരംഭിച്ചത് ജവഹർലാൽ നെഹ്റു. നീലദർപ്പൺ എഴുതിയത് ദീനബന്ധു മിശ്ര. ബഹിഷ്കൃത ഭാരത് എന്ന ദൈവാരിക ആരംഭിച്ചത് ആരാണ്? ബി ആർ അംബേദ്കർ. ബഹുവിവാഹ് എന്ന പുസ്തകം രചിച്ചത് ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. ബാലഗംഗാധര തിലകൻ മറാത്തി ഭാഷയിൽ നടത്തിയ പ്രസിദ്ധീകരണമാണ് കേസരി. ചോദിച്ചാൽ അതൊരുത്തരം കേസരി. ബംഗാളി ലിപി പരിഷ്കരിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. പത്രപ്രവർത്തനം നടത്തിയതിൻ്റെ പേരിൽ തടമനുഭവിക്കേണ്ടി വന്ന ആദ്യ ഇന്ത്യക്കാരനാണ് സുരേന്ദ്രനാഥ ബാനർജി. പുരട്ചി എന്ന പത്രം ആരംഭിച്ചത് ഇ വി രാമസ്വാമി നായിക്കർ. 1910-ൽ ഫിറോസ് ഷാ മേത്ത ആരംഭിച്ച പത്രമാണ് ബോംബെ ക്രോണിക്കൽ. 1910-ൽ അഹമ്മദ് നഗർ ജയിലിലെ സഹ തടവുകാർക്കായി സമർപ്പിക്കുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ പ്രശസ്ത കൃതിയാണ് ഇന്ത്യയെ കണ്ടെത്തൽ. മുൻഷി പ്രേംചന്ദിൻ്റെ യഥാർത്ഥ നാമമാണ് ധൻപത് റായ്. അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിൻ്റെ സ്മരണാർത്ഥം ടു ദി 4th of July എന്ന കവിത രചിച്ചതാണ് സ്വാമി വിവേകാനന്ദൻ. ആനന്ദമഠം എഴുതിയത് ബംഗീം ചന്ദ്ര ചാറ്റർജി. ആരുടെ പത്രമാണ് ധർമ്മ? അരവിന്ദഘോഷിൻ്റെ പത്രമാണ് ധർമ്മം. ഇന്ത്യ മീൻസ് ഫ്രീഡം എന്ന പുസ്തകം രചിച്ചത് മൗലാന അബ്ദുൽ കലാം ആസാദ്. ഇന്ത്യ ഡിവൈഡഡ് ആരുടെ കൃതിയാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയിലെ ആദ്യ പത്രമായ ബംഗാൾ ഗസറ്റ് പ്രസിദ്ധീകരണം ആരംഭിച്ച വർഷം ചോദിച്ചാൽ 1780. ആരുടെ രചനയാണ് രാജകീയ മുരളി? സരോജിനി നായിഡു. ആര്യ സമാജത്തിൻ്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത് സത്യാർത്ഥ പ്രകാശം. രവീന്ദ്രനാഥ ടാഗൂർ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത ഗീതാഞ്ജലിക്ക് അവതാരിക എഴുതിയത് W.B. Yeats ആണ്. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന രചിക്കപ്പെട്ട ഭാഷയേത്? ബംഗാളി. ഇന്ത്യ ടുഡേ എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ആർ പി ദത്ത്. ഇന്ത്യയെ കണ്ടെത്തൽ, മകൾക്കയച്ച കത്തുകൾ എന്നിവയ്ക്ക് രചിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. രാസ്തുഗോഫ്താർ ഏത് മതക്കാരുടെ ഉന്നമനത്തിനായിട്ടാണ് പ്രവർത്തിച്ചത്? പാഴ്സി. ഉദ്ബോധന എന്ന ബംഗാളി പത്രം ആരംഭിച്ചത് സ്വാമി വിവേകാനന്ദൻ. ആരാണ്? സ്വാമി വിവേകാനന്ദൻ.
എ ഹിസ്റ്ററി ഓഫ് ഹിന്ദു കെമിസ്ട്രി എന്ന പുസ്തകം രചിച്ചത് PC റേ. എ ഹിസ്റ്ററി ഓഫ് ഹിന്ദു കെമിസ്ട്രി എന്ന പുസ്തകം രചിച്ചത് PC റേ. ഏതു ഭാഷയിലാണ് വിനായക് ദാമോദർ സവാർക്കർ ദ ഹിസ്റ്ററി ഓഫ് ദി വാർ ഓഫ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് രചിച്ചത്? മറാത്തി. വിനായക് ദാമോദർ സവാർക്കർ ദ ഹിസ്റ്ററി ഓഫ് ദ വാർ ഓഫ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് രചിച്ചത് മറാത്തി ഭാഷയിലാണ്. ഏത് നേതാവിൻ്റെ തൂലിക നാമമായിരുന്നു ഖന? ശ്യാം വ്യാസ്. KM മുൻഷി. ഏതു നേതാവിൻ്റെ തൂലിക നാമമായിരുന്നു ഖന? ശ്യാം വ്യാസ്, KM മുൻഷി. അടുത്തത്, ഓടി വിളയാട് പാപ്പ എന്ന ദേശഭക്തി ഗാനം രചിച്ചത് ആര്? സുബ്രഹ്മണ്യ ഭാരതി. ഓടി വിളയാട് പാപ്പ എന്ന ദേശഭക്തി ഗാനം രചിച്ചത് സുബ്രഹ്മണ്യ ഭാരതി. വിവേകാനന്ദ സാഹിത്യ സവർസത്തിന് അവതാരിക എഴുതിയത് സിസ്റ്റർ നിവേദിത. വിവേകാനന്ദ സാഹിത്യ സർവസ്വത്തിന് അവതാരിക എഴുതിയത് സിസ്റ്റർ നിവേദിത. സാരേ ജഹംസി അച്ച രചിച്ചത് ആരാണ്? മുഹമ്മദ് ഇക്ബാൽ. സാരേ ജഹംസി അച്ച എഴുതിയത് മുഹമ്മദ് ഇക്ബാൽ. സുതാരക് എന്ന പത്രം ആരംഭിച്ചത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. സുതാരക് എന്ന പത്രം ആരംഭിച്ചത് ഗോപാലകൃഷ്ണ ഗോഖലെ. സുബ്രഹ്മണ്യ ഭാരതി ഏത് ഭാഷയിലെ കവിയായിരുന്നു? തമിഴ്. സുബ്രഹ്മണ്യ ഭാരതി ഏത് ഭാഷയിലെ കവിയായിരുന്നു? തമിഴ്. സഞ്ജീവനി എന്ന വാരിക പ്രസിദ്ധീകരിച്ച് സ്വദേശി പ്രസ്ഥാനത്തെ പ്രോത്സാഹിപ്പിച്ചതാര്? കൃഷ്ണകുമാർ മിത്ര. സഞ്ജീവനി എന്ന വാരിക പ്രസിദ്ധീകരിച്ച് സ്വദേശി പ്രസ്ഥാനത്തെ പ്രോത്സാഹിപ്പിച്ചത് കൃഷ്ണകുമാർ മിത്ര. ശബ്ദ കൽമദ ദ്രുമം എന്ന സംസ്കൃത നിഘണ്ടു തയ്യാറാക്കുന്നതിന് മുൻകൈയെടുത്ത ബംഗാളി പണ്ഡിതനാണ് രാധാകാന്തദേവ്. കണ്ണൻ പാട്ട്, കുയിൽപ്പാട്ട് എന്നീ കൃതികളുടെ കർത്താവാര്? സുബ്രഹ്മണ്യ ഭാരതി. കണ്ണൻ പാട്ട്, കുയിൽപ്പാട്ട് എന്നീ കൃതികളുടെ കർത്താവാണ് സുബ്രഹ്മണ്യ ഭാരതി. ഷാജഹാൻ്റെ മരണം, സാന്താൾ പെൺകുട്ടി എന്നീ ചിത്രങ്ങൾ വരച്ചത് അപനീന്ദ്രനാഥ് ടാഗോറാണ്. ഷാജഹാൻ്റെ മരണം, സാന്താൾ പെൺകുട്ടി എന്നീ ചിത്രങ്ങൾ വരച്ചത് അപനീന്ദ്രനാഥ് ടാഗോറാണ്. സംഘർഷ എന്ന സോഷ്യലിസ്റ്റ് വാരിക പ്രസിദ്ധീകരിച്ചത് ആരാണ്? ആചാര്യ നരേന്ദ്രദേവ്. സംഘർഷ എന്ന സോഷ്യലിസ്റ്റ് വാരിക പ്രസിദ്ധീകരിച്ചത് ആചാര്യ നരേന്ദ്രദേവാണ്. ടാഗോറിൻ്റെ ഏത് കാവ്യസമാഹാരത്തിലാണ് ജനഗണമെന്ന പ്രസിദ്ധീകരിച്ചത്? ധർമ്മസംഗീതം. ടാഗോറിൻ്റെ ഏത് കാവ്യസമാഹാരത്തിലാണ് ജനഗണമെന്ന പ്രസിദ്ധീകരിച്ചത് ചോദിച്ചാൽ ധർമ്മസംഗീതം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സതി എന്ന ശ്രദ്ധേയമായ പെയിൻറ്റിങ് വരച്ചത് ആര്? ഇതൊക്കെ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. നന്ദലാൽ ബോസം. സതി എന്ന ശ്രദ്ധേയമായ പെയിൻറ്റിങ് വരച്ചത് നന്ദലാൽ ബോസം. ഐ ഫോൾ ദി മഹാത്മാ രചിച്ചത് KM മുൻഷി. ഗാന്ധി ജീവിതവും ചിന്തയും ആരുടെ കൃതിയാണ്? JB കൃപലാനി. JB കൃപലാനിയുടെ കൃതിയാണ് ഗാന്ധി ജീവിതവും ചിന്തയും. ബൈബിൾ ആദ്യമായി വിവർത്തനം ചെയ്യപ്പെട്ട തെന്നിന്ത്യൻ ഭാഷയാണ് തമിഴ്. ബൈബിൾ ആദ്യമായിട്ട് വിവർത്തനം ചെയ്യപ്പെട്ട തെന്നിന്ത്യൻ ഭാഷ ഏതാണ്? തമിഴ്. സതി എന്ന അനാചാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഏർലി ട്രാവൽ ഇൻ ഇന്ത്യ എന്ന കൃതി രചിച്ചത് വില്യം ഫോസ്റ്റർ. സതി എന്ന അനാചാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഏർലി ട്രാവൽ ഇൻ ഇന്ത്യ എന്ന കൃതി രചിച്ചത് വില്യം ഫോസ്റ്റർ. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി ആരംഭിച്ച പരമ്പരാഗത നൃത്ത നാടക രൂപമാണ് ജാത്ര. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ആശയങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നതിനായിട്ട് ആരംഭിച്ച പരമ്പരാഗത നൃത്ത നാടക രൂപമാണ് ജാത്ര. വിശ്വചരിത്രാവലോകനം രചിച്ചത് ജവഹർലാൽ നെഹ്റു. വിശ്വചരിത്രാവലോകനം രചിച്ചത് ജവഹർലാൽ നെഹ്റു. എ നേഷൻ ഇൻ മേക്കിംഗ് എന്ന പുസ്തകം സുരേന്ദ്രനാഥ ബാനർജിയുടെയാണ്. എ നേഷൻ ഇൻ മേക്കിംഗ് എന്ന പുസ്തകം സുരേന്ദ്രനാഥ ബാനർജി. എവിടെ നിന്നാണ് തത്വബോധിനി പത്രിക പ്രസിദ്ധീകരിച്ചത്? കൊൽക്കത്ത. അപ്പോൾ തത്വബോധിനി എന്ന പത്രിക പ്രസിദ്ധീകരിച്ചത് കൊൽക്കത്ത. ഏത് ഭാഷയിലാണ് ബംഗിംചന്ദ്ര ചാറ്റർജി ദുർഗേഷ് നന്ദിനി രചിച്ചത്? ബംഗാളി. ബംഗാളി ഭാഷയിലാണ് ബംഗിംചന്ദ്ര ചാറ്റർജി ദുർഗേഷ് നന്ദിനി രചിച്ചത്. ഏത് ഭാഷയിലാണ് ബംഗാൾ ഗസറ്റ് പ്രസിദ്ധീകരിച്ചത്? ഇംഗ്ലീഷിൽ. ബംഗാൾ ഗസറ്റ് ഇംഗ്ലീഷ് ഭാഷയാണ്. വിടുതല എന്ന പത്രം ആരംഭിച്ചത് EV രാമസ്വാമി നായിക്കർ. വിടുതല എന്ന പത്രം ആരംഭിച്ചത് EV രാമസ്വാമി നായിക്കർ. വിവേകവർദ്ധിനി എന്ന പ്രസിദ്ധീകരണമോ? വീരേശലിംഗം. വിവേകവർദ്ധിനി വീരേശലിംഗം.
ഹംഗറിയിലെ ബുഡാപെസ്റ്റിൽ ജനിച്ച പ്രശസ്ത ഇന്ത്യൻ ചിത്രകാരിയാണ് അമൃത ഷേർഗിൽ. ഹംഗറിയിലെ ബുഡാപെസ്റ്റിൽ ജനിച്ച പ്രശസ്ത ഇന്ത്യൻ ചിത്രകാരിയാണ് അമൃത ഷേർഗിൽ. ജന്മഭൂമി എന്ന പത്രം സ്ഥാപിച്ച സ്വാതന്ത്ര്യ സമര സേനാനി പട്ടാമ്പി സീതാരാമയ്യ. ജന്മഭൂമി എന്ന പത്രം സ്ഥാപിച്ച സ്വാതന്ത്ര്യ സമര സേനാനിയാണ് പട്ടാമ്പി സീതാരാമയ്യ. ജി എസ് അയ്യരും മറ്റും ചിലരും ചേർന്ന് 1878 ആരംഭിച്ച പത്രമാണ് ദ ഹിന്ദു. ജി എസ് അയ്യരും മറ്റു ചിലരും ചേർന്ന് 1878 ആരംഭിച്ച പത്രമാണ് ദി ഹിന്ദു. മൈ ടൈംസ് ആരുടെ ആത്മകഥയാണ്? ജെ ബി കൃപലാനി. മൈ ടൈംസ് ജെ ബി കൃപലാനി. പ്രേമാംശം, രംഗഭൂമി, സേവാസദൻ, ഗോധാൻ എന്നീ കൃതികൾ രചിച്ചത് പ്രേംചന്ദ്രാണ്. ഓക്കെ, ബ്രോക്കൺ വിങ്സ് രചിച്ചത് സരോജിനി നായിഡു. ബ്രോക്കൺ വിങ്സ് സരോജിനി നായിഡു. വോയിസ് ഓഫ് ഇന്ത്യ എന്ന പത്രം ദാദാഭായ് നവറോജി. വോയിസ് ഓഫ് ഇന്ത്യ എന്ന പത്രം ദാദാഭായ് നവറോജി. ഗീതാരഹസ്യമോ ബാലഗംഗാധര തിലകൻ. ഗീതാരഹസ്യം രചിച്ചത് ബാലഗംഗാധര തിലകൻ. സോൾ ഓഫ് ഇന്ത്യ എന്ന പുസ്തകം രചിച്ചത് ബിപിൻ ചന്ദ്രപാൽ. സോൾ ഓഫ് ഇന്ത്യ ആരുടെയാണ്? ബിപിൻ ചന്ദ്രപാൽ. അങ്ങനെ 75 ക്വസ്റ്റ്യൻ റിലേറ്റഡ് ടു സ്വാതന്ത്ര്യ സമരകാലത്തെ കലാ സാഹിത്യം വർത്തമാന പത്രങ്ങൾ എന്നത് നമ്മൾ കവർ ചെയ്തു. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.